ഒരൊറ്റ പ്രസംഗത്തിലൂടെ ഇയാളോടുള്ള സകല മതിപ്പും ഇയാൾ ആറ്റിലെറിഞ്ഞു കളഞ്ഞതെങ്ങനെയാണെന്ന് ഒന്ന് കേട്ടു നോക്കാം. 7.5 കൊല്ലമായി കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി കാണുന്നത് ഇന്നിവിടെ വച്ചിട്ടാണ്. ഈ സന്ധ്യ അതിനുള്ള നിമിത്തമായത് എൻ്റെ ഭാഗ്യമായി കാണുന്നു. ഇതിനു മുമ്പും പല വേദികളിലും പല സുഹൃത്തുക്കളുമായി സംസാരിച്ചിട്ടുള്ളതാണ്. മലയാള സിനിമയുടെ ഏറ്റവും നല്ല കാലഘട്ടത്തിലൂടെയാണ് എൻ്റെ തലമുറ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ കാരണമായി ഞാൻ കാണുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിലുണ്ടായ മാറ്റമാണ്. ആ മാറ്റത്തിൽ ആദ്യം കാണുന്നത് കേരളത്തിലെ ടൂറിസം വളർന്ന വളർച്ചയാണ്. കേരളത്തിൻ്റെ ടൂറിസം വളർന്നപ്പോൾ അതിനോടൊപ്പം വേറെ കുറേ ഇൻഡസ്ട്രീസും വളർന്നു. അതിൽ ഞാൻ കാണുന്ന ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടിയിരിക്കുന്നത് സിനിമയ്ക്കാണ്, മലയാള സിനിമയ്ക്കാണ്. ഇപ്പോൾ കുമ്പളങ്ങി നൈറ്റ്സ് ആയാലും മഹേഷിൻ്റെ പ്രതികാരമായാലും, ഒരു കുമ്പളങ്ങി ഇല്ലെങ്കിൽ കുമ്പളങ്ങി നൈറ്റ്സ് ഇല്ല, ഇടുക്കി ഇല്ലെങ്കിൽ മഹേഷിൻ്റെ പ്രതികാരമില്ല, കുട്ടനാടില്ലെങ്കിൽ ആമേനില്ല. അങ്ങനെ ഞങ്ങൾക്ക് വേറൊരു ഓപ്പർച്യൂണിറ്റിയാണ് തുറന്നു തന്നത് ഈ ടൂറിസത്തിൻ്റെ വളർച്ചയോടൊപ്പം. ഇനി ഫഹദിനോടൊരു വാക്ക്. ക്യാമറയുടെ മുന്നിൽ പ്രേക്ഷകരെ സ്തബ്ധരാക്കും വിധമുള്ള അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെക്കുന്ന താങ്കളുടെ ഈ വാക്കുകൾ കേൾക്കുന്ന മലയാളികൾക്ക് ബോധ്യപ്പെടുന്നത് ഒന്നു മാത്രമാണ്, ഒരു വലിയ നടനാവാൻ തലച്ചോറിന്റെ ഒരു അംശം പോലും ആവശ്യമില്ലെന്ന യാഥാർത്ഥ്യം. ആമേനും മഹേഷിന്റെ പ്രതികാരവും ഒക്കെ ഇറങ്ങിയത് വിജയൻ മുഖ്യമന്ത്രിയാവുന്നതിന് മുൻപാണ് എന്ന വസ്തുത പോലും മറന്നുപോകും വിധം തലച്ചോറ് വിജയന്റെ കാൽച്ചുവട്ടിൽ അടിയറവ് വെച്ച് കഴിഞ്ഞ താങ്കളെ ഓർത്ത് പുച്ഛം തോന്നുന്നു. ഈ നാടിനെ സർവനാശത്തിന്റെ വക്കോളം കൊണ്ടെത്തിച്ച യാഥമനെ ഇനിയും ഈ തരത്തിൽ പുകഴ്ത്തി പൊതുസമൂഹത്തിന്റെ മുന്നിൽ വെറുമൊരു കോമാളിയാവരുത് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.